ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ റമലാൻ 22ാമത്തെ പ്രിപ്പറേഷൻസൊക്കെയാണ് കാണുന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത്. സോ നമ്മൾ തട്ടിക്കൂട്ട് പരിപാടിയാണ്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നുള്ളത് ഒരു മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ബണ്ണ് പോലത്തെ ടൈപ്പും പിന്നെ ഈത്തപ്പഴപ്പമാണ്. ഈത്തപ്പഴം ഇപ്പോൾ കുറേ ഉണ്ടാക്കണം വിചാരിക്കുന്നതായിരുന്നു. അങ്ങനെ ഈ ഈത്തപ്പഴം മേടിച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഈ നമ്മുടെ ബണ്ണില്ലേ, മറ്റേ ഒരു മസാല ആക്കിയിട്ടൊരു ബണ്ണ് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇവിടെ ഉമ്മ കുറച്ച് സെറ്റൊക്കെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ അരിയത് കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അപ്പൊക്കെ ചുട്ടെടുക്കുകയാണ്. ഏകദേശം 6 മണി ആ ഒരു ടൈം ആയിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. പിന്നെ നമ്മൾ ഒരു മസാല ഉണ്ട്, ഒരു പഞ്ചസാര ഏലാഞ്ചീൻ്റെ വേറെ ടൈപ്പാണ്, ഒരു മസാലയൊക്കെ ആക്കിയിട്ട് ഒരു മധുരമായിട്ട് സ്വീറ്റാണത്. പിന്നെ അതിലേക്ക് ഗീ ഒക്കെ ഇട്ടിട്ട് ഒരു ഐറ്റം കൂടി ഇതാണ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഇപ്പോഴത്തെ കാണുന്നത്. അപ്പോൾ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് ഇവിടെ ചുട്ടെടുക്കുന്നത്. നമ്മൾ ജ്യൂസിനായിട്ട് നമ്മൾ ഓറഞ്ച് ജ്യൂസാണ് അടിക്കുന്നത്, കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് വെറൈറ്റി ഒക്കെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അടുത്ത വീടായിട്ട് വിടുന്നവരേക്കും.